നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും പനിയും ചുമയും ഒക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ മാറാനും സഹായിക്കുന്ന ഒരു ആയുർവേദിക് പൗഡറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഈ പൗഡർ തയ്യാറാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഈ പൗഡർ തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടതെന്നും അറിയാനായിട്ട് വീഡിയോ കാണാം. ഈ പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട ചേരുവകൾ: മല്ലി, ഏലക്ക, ഗ്രാമ്പു, ജീരകം, പെരുംജീരകം, കുരുമുളക്, ചുക്ക്, കറുവപ്പട്ട. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 2 സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. മല്ലിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ചുമയും പനിയും മാറാനായിട്ട് സഹായിക്കും. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ആന്റി ബാക്ടീരിയലും ആന്റി ഇൻഫ്ലമേറ്ററിയുമായ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ചുമ, പനി എന്നിവയ്ക്ക് ഇത് മികച്ച റെമഡി തന്നെയാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഇത് സഹായിക്കും. ഇനി ഇതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കണം. ചുമ, തുമ്മൽ, പനി എന്നിവ കുറയാൻ ഇത് സഹായിക്കും. ഒരു 2 ഗ്രാമ്പു കൂടെ ചേർക്കാം. ഇതിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ തൊണ്ടവേദന കുറയ്ക്കും. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇത് രോഗപ്രതിരോധ ശേഷി ഉയർത്തും നല്ല ഒരു ആന്റിബയോട്ടിക് തന്നെയാണ് ഇത്. 1 സ്പൂൺ ചുക്കുപൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുമ, തുമ്മൽ എന്നിവ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും ഇത് നല്ലതാണ്. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇതിലേക്ക് ചേർക്കണം. ഇനി നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനായിട്ട് കറുവപ്പട്ട സഹായിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പൊടി ഇവിടെ തയ്യാറാണ്. ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ കലക്കിയാണ് കുടിക്കേണ്ടത്. അതിനായിട്ട് ഇവിടെ 1 ഗ്ലാസ് നിറയെ വെള്ളം ഒരു പാനിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിന് തിളപ്പിക്കുക. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടി ഒരു 1/2 സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഇത് കുടിക്കേണ്ടത്. 1 ഗ്ലാസ് വീതം ഒരു ദിവസം 1-2 തവണ കുടിച്ചാൽ മതിയാകും. ചുമയും തുമ്മലും തൊണ്ടവേദനയും ഒക്കെ എളുപ്പത്തിൽ മാറും. വളരെ നല്ല ഒരു ഹോം റെമഡിയാണിത്. യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാവുകയുമില്ല. മധുരം വേണ്ടവർക്ക് ഇതിൽ അല്പം ശർക്കര കൂടി ചേർത്തതിന് ശേഷം കുടിക്കാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് പനിയും ചുമയൊക്കെ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു കഷായമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഈ പൗഡർ തയ്യാറാക്കി അത് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിച്ചാൽ മതിയാകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.